വെൽക്കം ബാക്ക് ടു വിസാൽ മീഡിയ. ഞാൻ ഫക്രുദ്ദീൻ പദാർ. ആദ്യം ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത പറയാം. ആ ഒരു കൊല്ലത്തിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതിലെ 3 ആ കൃത്യത്തിൽ പങ്കെടുത്ത 3 പ്രതികളെ പോലീസ് പിടികൂടി എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ലഭിക്കുന്ന വിവരം. ഞാൻ എന്നാലും ഇൻഷാല്ലാ അതിനെക്കുറിച്ച് വീഡിയോ പറയാനല്ല, അവരെന്തായാലും പിടികൂടിയിട്ടുണ്ട്, ആ പിതാവിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അതിൻ്റെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാവുന്നത്. പിതാവുമായിട്ടുള്ള എന്തോ സാമ്പത്തിക തർക്കങ്ങളുള്ള 3 പേരാണ് ഈ ഒരു 3 കുറച്ചാളുകളാണ് ഇത്തരമൊരു തട്ടിക്കൊണ്ടുപോകൽ നാടകങ്ങളൊക്കെ അരങ്ങേറിയത്. ഏതായാലും ഗൾഫിൽ നിന്ന് അവർക്ക് 10 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് കുട്ടിയെ വിട്ടുകൊടുത്തു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ആ വിഷയമൊക്കെ നമുക്ക് നാളെ പറയാം. ഇന്ന് ഞാൻ പറയുന്നത്, വീട്ടിൽ സന്തോഷത്തോടു കൂടി കഴിയുന്ന വാപ്പയും ഉമ്മയും നല്ലപോലെ ഉണ്ടെങ്കിൽ മക്കൾ അതിലേക്കാളേറെ സന്തോഷമായിരിക്കും. അങ്ങനെ പിതാവിനും മാതാവിനും ഒപ്പം കഴിഞ്ഞിരുന്ന 2 ഇരട്ട മക്കൾ, ആ പിതാവിനും മാതാവിനും ലൈഫിൽ വന്നൊരു പ്രതിസന്ധി, അവർ ചെയ്തൊരു കടുംകൈ. ആലപ്പുഴയിലുള്ള സൗമ്യ എന്ന ഒരു നഴ്സും സുനു എന്നു പേരുള്ള ഒരു ഭർത്താവും, ഈ 2 പേരും സന്തോഷത്തോടു കൂടി കഴിയുമ്പോഴാണ്, 3 മാസം മുൻപാണ് ഈ സൗമ്യ ഗൾഫിൽ നിന്ന് വന്നത്. ഗൾഫിൽ നിന്ന് വന്ന് പോകുന്നതിന് മുൻപൊന്ന് ബ്ലഡൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം അറിഞ്ഞത്, സൗമ്യയ്ക്ക് ബ്ലഡ് ക്യാൻസറാണ് എന്ന്. ആ ഒരു കുടുംബത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടൊരു നിമിഷമായിരുന്നു അത്. ഈ ഭർത്താവാണെങ്കിൽ നേരത്തെ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ പല അല്ലറ ചില്ലറ പണിക്കൊക്കെ പോയിട്ട് കുടുംബം കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. അതിന് മുപ്പർക്ക് എന്തോ ഒരു അപകടത്തിൽ കാലിന് പരിക്ക് പറ്റിയിട്ട് ലൈഫിൽ വളരെ വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ഭാര്യ സൗമ്യയ്ക്ക് ആ ഗൾഫിലെ മണലാരണ്യത്തിൽ പോയിട്ടൊരു നഴ്സായിട്ട് ജോലി ചെയ്യുന്നത്, ഈ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാനാണ്, നല്ലൊരു വീട് വെക്കാനാണ്, ആ മക്കളെ ഒരു ഒരു വൈക്കാക്കാൻ. 2 മക്കളാണ് ഇവർക്ക്, ആദി അതേപോലെ അതിൽ എന്ന 2 ഇരട്ട മക്കൾ. അപ്പോൾ ആ പ്രതീക്ഷകൾ മുഴുവനും തകർക്കുന്ന രീതിയിലാണ് ലൈഫിൽ വളരെ വലിയ പ്രതിസന്ധി ഉണ്ടായത്, ബ്ലഡ് ക്യാൻസർ. ഇവർ പലവട്ടം ആലോചിച്ചു എങ്ങനെ മുന്നോട്ട് പോവാ. ആ മാതാപിതാക്കളുടെ വീടിനടുത്ത് തന്നെ സ്വന്തമായിട്ടൊരു വീട് വെച്ച് താമസിക്കാണ് ഇവർ. ഇവരുടെ ഉള്ളിൽ വെറും ശൂന്യത മാത്രം, ആരാലും സഹായിക്കാതെ തോന്നൽ, ആ തോന്നലിൽ നിന്നാണ് ഇവർ ഈ കടുംകൈ ചെയ്തത്. ആ 2 പിഞ്ചു മക്കളെ ഇല്ലാതെയാക്കിയിട്ട് ഈ മാതാവും പിതാവും സ്വയം ജീവനൊടുക്കി. എന്ത് ദുരന്തമാണ് ചെയ്തത്! എത്ര ഇതിനേക്കാളും എത്ര പ്രതികൂല സാഹചര്യങ്ങളെ അവഗണിച്ച് ജീവിക്കുന്നവർ, ഈ ഒരു വീഡിയോ കാണുന്നവർ എന്നുണ്ട്. ഒന്ന് നമ്മുടെ ചുറ്റൊന്ന് കണ്ണോടിച്ചു നോക്ക്, നമ്മളെക്കാൾ ദുരന്തമുള്ള, ദുരന്ത ഭൂമിയിൽ ജീവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അതൊന്നും അവർ ചിന്തിച്ചില്ല. അവർക്കെന്തോ ബ്ലഡ് മാറ്റി വെക്കേണ്ട സമയമാണ്, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. ഇവരുടെ ഈ ഒരു സൗമ്യയുടെയും സുനുവിൻ്റെയും ഒക്കെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ വന്ന് നോക്കിയിട്ട് 8 മണിയായിട്ടും കാണുന്നില്ല എന്ന് കണ്ടപ്പോഴാണ്, ഇന്ന് രാവിലെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ 2 കുട്ടികളെ കൊന്നു കളഞ്ഞിട്ട് സ്വന്തം അച്ഛനും അമ്മയും ഇങ്ങനെ ജീവനൊടുക്കിയൊരു വാർത്ത കണ്ട്, ആ ഒരു സംഭവം കാണുന്നത് വല്ലാത്തൊരു വേദന. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണ പോലെ, നമുക്ക് സന്തോഷിക്കണ പോലെയാണോ എല്ലാ വിധികളും ഉണ്ടാവുക? ബ്ലഡ് ക്യാൻസറാണ് ഇതിലും വലിയ രോഗങ്ങളും ദുരിതങ്ങളുള്ള ആളുകളും, അതിനോടൊക്കെ പൊരുതി ജീവിക്കണില്ലേ? എപ്പോഴും നമ്മൾ കേട്ടില്ലേ, നമുക്ക് ഭൗതികതയിൽ നമുക്ക് താഴെയുള്ള ആളുകളിലേക്ക് നോക്കുക, നമ്മളെക്കാൾ ദുരിതമുള്ള ആളുകൾ, ആത്മീയതയിൽ നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കുക. ഒരുപാട് ആരാധനകളുള്ള ഒരാളെ നോക്കിയിട്ട് ഒക്കെ അത്രാവാൻ കഴിഞ്ഞില്ലല്ലോ. ഭൗതികതയിൽ നമുക്ക് താഴെയുള്ളവരിലേക്കാണ് നോക്കേണ്ടത്. ഏതായാലും വളരെ വേദനിക്കുന്നതായി ആ കുടുംബത്തിന് വിസാൽ മീഡിയ ആത്മശാന്തി നേരുകയാണ്. ഒരിക്കലും നമ്മുടെ പ്രതിസന്ധികളിൽ ഇത്തരമൊരു രൂപം നമ്മൾ സ്വീകരിക്കേണ്ട, മക്കളെ നമ്മൾ മറക്കരുത്. അങ്ങനെ പല കുടുംബങ്ങളും പല രീതിയിലും ചെയ്യലുണ്ട്. ഇത് പാലപ്പുഴയിലെ സംഭവമാണ്, കൂട്ടത്തിൽ വേറൊന്ന്, ഞെട്ടിക്കുന്ന മറ്റൊന്ന്, ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു, ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഈ ഭർത്താവിൻ്റെ പേര് സനീഷ് എന്നൊരാളാണ്, സിജി. സനീഷും സിജിയും ഈ സനീഷ് നേരത്തെ കല്യാണം കഴിച്ച ഒരാളാണ്, അതിൽ 19, 13 വയസ്സായ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഭാര്യയായിട്ട് ഒട്ടും ഒത്തു പോണില്ല, കാരണം ഇയാൾ നന്നായിട്ട് മർദ്ദിക്കും. അങ്ങനെ സഹിക്കിട്ട് അവർ ഡിവോഴ്സ് വാങ്ങിപ്പോയി. അങ്ങനെ ഇവൻ വേറൊരു പെണ്ണുമായിട്ട് താമസിച്ചു. സിജി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ അഫെയറായിട്ട് വിവാഹമൊന്നും കഴിക്കാതെയാണ് അവളെ കൂടെ താമസിച്ചിരുന്നത്. അതിൽ ഇവനിക്കൊരു കുട്ടിയൊക്കെ ഉണ്ടായി. ഈ കഴിഞ്ഞ ജൂലൈയിലാണ് വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നത്. ഇവനിക്ക് പിന്നെ സംശയ രോഗമാണ്. ഇവൻ ഈ പെണ്ണിനെ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിയുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇവനിക്ക് പ്രശ്നം. എന്ത് എത്ര ദുരിതമനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്! ഒരിക്കവന് ആസിഡ് ഒഴിച്ചിട്ട് ഇവള് ആകെ മുഖമൊക്കെ പരിക്കായിട്ട്, എന്നിട്ട് ഇവൻ ജയിൽ 41 ദിവസം ജയിലിലായിട്ട് ഇവനെ ജാമ്യത്തിൽ ഇറക്കിയത് ഈ ഭാര്യ തന്നെയാണ്. ഒടുവിൽ അതേ ഭാര്യയെ തന്നെ ഇന്നലെ 7:30 വൈകുന്നേരം 7:30 അതിക്രൂരമായിട്ട് ഈ നായി വെട്ടി കൊലപ്പെടുത്തി. എത്ര 3 മക്കൾ അനാഥരായി. ഇവൻ്റെ ഈ സംശയരോഗം ഉണ്ടല്ലോ മക്കളെ, ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ കൂടെ പരമാവധി നിങ്ങൾ ജീവിക്കാതിരിക്കട്ടോ. ഞാനിപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ എല്ലാ ആൾക്കാരും സംശയരോഗമുള്ള ആളുകളൊക്കെ മാറിക്കണം എന്നല്ല, ഒന്ന് നല്ല ചികിത്സ കൊടുക്കണേ. ആണുങ്ങളുടെ കയ്യിലാണ് ഈ അസുഖമെങ്കിൽ ജീവൻ കളയും, പെണ്ണുങ്ങളുടെ കയ്യിലാണെങ്കിൽ എന്നാൽ ജീവൻ പോവുക നല്ലത്. ആ എന്നാൽ അവർ ജീവിച്ചുകൊണ്ട് ചാവും, അത്ര ദുരിതമായിരിക്കും. രണ്ടായാലും വലിയ പ്രയാസമാണ്. ഏതായാലും ഈ കൊലപ്പെടുത്തിയ സനീഷ് എന്നാൽ ഇന്നെ അറസ്റ്റ് ചെയ്തോ, ഞാൻ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ മുന്നിൽ പോയി ചാടുകയാണ്.
എന്തായാലും അവനെ കുറിച്ച് ആ നാട്ടുകാർ പറയണ ഇതാണ്. ഇന്നലെ ഒരു 7 മണിയായപ്പോഴാണ് എന്നെ ഇവിടുന്ന് കോൾ ചെയ്യുന്നത്. ഇവരുടെ വീട്ടിൽ നിന്നാണ് വിളിച്ചത്. ഇവിടെ ഏതോ ഒരു സ്ത്രീ കൊണ്ടുവന്ന് ഇവിടെ ആരോ വഴുക്ക് പിടിക്കുന്നതായിട്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ഇവിടെ മേലത്തെ വീട്ടിൽ പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഈ പരിസരത്തെങ്ങും വേറെയല്ല. അപ്പൊ എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുന്നത്, ഞാനൊരു സ്ത്രീയല്ലേ, അപ്പം ഇവിടെ അയലോകത്തുള്ള ആണുങ്ങളെയൊക്കെ വിളിക്കാൻ പറ്റും. ഇവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു. ഞാനും ഓർത്തു അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റം മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചുള്ളൂ. കാരണം ഇവർ തമ്മിൽ കുറെ പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മളിവിടെ ഞാനിവിടെ വന്നപ്പോഴേക്കും ഈ ആ വീട്ടിൽ രണ്ട് പിള്ളേർ മാത്രമുണ്ട്, ഇവരും ഉണ്ട് ഇവിടെ. അന്നേരത്തെ ഇവിടെ മരിച്ച് ശവം ഇവിടെ കിടക്കുന്നുണ്ട്. അന്നേരം തന്നെ മരിച്ചതുപോലെ അവൻ ഇങ്ങനെ ഞാൻ കൊന്നിട്ടിട്ടുണ്ട്, പോലീസിനെ വിളിച്ചോ എന്ന് പറഞ്ഞേച്ചാണ് ഇവൻ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ വന്നപ്പം ഇവിടെ മരിച്ചു. ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നു. ഉടനെ പോലീസിൽ അറിയിച്ചു. വളരെ വേഗം തന്നെ തൃക്കുടുത്താനം പോലീസ് വന്നു. പെട്ടെന്ന് അത് എല്ലാം മരണം അവർ ഉറപ്പാക്കിയെന്നാണ് തോന്നുന്നു. അന്നേരം തന്നെ എന്തായാലും ഉടനെ തന്നെ അവനെ പിടിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറിനകം പിടിച്ചു അവനെ. ഷാൾ മുറുക്കി കൊലപ്പെടുത്തുകയാണ്. കാരണം നെറ്റിയിൽ ഒരു മുറിവ് ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം ഇവർ പറഞ്ഞു വെച്ചാൽ കല്ലുകൊണ്ടോ വല്ലതും തലയ്ക്ക് അടിച്ച് താഴെ വീണിട്ട് ഇപ്പം മേളിൽ. കാരണം നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. അവരെ കണ്ടപ്പോൾ തന്നെ നമുക്ക് തന്നെ അതിശയം തോന്നി. ഇത്ര പെട്ടെന്ന് അവനെ, അത്ര പെട്ടെന്ന്, അത് വളരെ ഒരു 15 മിനിറ്റ് പോലും ആയിട്ടില്ല, അത്ര ഇതിനകം കൊന്നു എന്നുള്ളതാണ്. അപ്പം അത്ര ആരോഗ്യമുള്ളൊരു സ്ത്രീയെ അവൻ അത്രയും ചെയ്യണമെങ്കിൽ, അവനൊരു മൃഗീയമായ രീതിയിലായിരുന്നു ഇവിടെ. ഇവരൊക്കെ പറഞ്ഞപ്പോഴും ഇവരോടും വളരെ ഇവരെ അടുക്കാൻ പറ്റാത്ത പോലെ അവൻ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് മലത്തിയിട്ടിട്ട് ഇവിടെ മേത്ത് കയറി ഷാള് കുരുക്കിട്ട് മേളി ഇരുന്ന് കൊന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് അങ്ങനെയല്ലേ അല്ലേ? അങ്ങനെയാണ് ചെയ്തതെന്നാ തോന്നുന്നത്. രണ്ടാം ഭാര്യയാണ് സിജി. അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ ഭാര്യ ഇവർ നിയമപരമായിട്ട് ഇവിടെ കല്യാണം കഴിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ മീൻ കച്ചവടത്തിന് പോയി മാന്നില എന്നുള്ള ഭാഗത്ത്, അവിടെ വെച്ചാണ് ഈ ഇവളുമായിട്ട് ബന്ധമാകുന്നതും. പിന്നെ ആദ്യത്തെ ഭാര്യ ഉപേക്ഷിച്ചിട്ട് ഇവളെ വിവാഹം ചെയ്ത് ടീച്ചർ മാരേജും കഴിഞ്ഞതാണ്. അതിൽ 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് ഇപ്പം അവൾക്ക്. ഈ സമീപകാലത്ത് ഈ സിജിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചൊരു കേസിൽ ഇയാൾ ജയിലിലായിരുന്നല്ലോ. ഇവര് ശരിക്കും മാടപ്പള്ളിയിലല്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ കീഴ്വായ്പൂർ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് നിലവിലുള്ളത്, ഈ ആസിഡ് ഒഴിച്ച കേസ്. നമ്മളിവിടെ, ഞാൻ ശരിക്കും പറഞ്ഞ ആ സ്ത്രീ ആദ്യമായിട്ട് ഇന്നലെയാണ് കാണുന്നത്. കാരണം ഇവിടോട്ട് വരത്തില്ല. ഇവർ വീട്ടുകാർ ഈ രണ്ടാം വിവാഹത്തോട് ഇവർക്കെതിരായിരുന്നു. ഈ ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ അവർ വളരെ പാവങ്ങളാണ്. ഒരു ചേട്ടനുണ്ട് മൈക്കിൻ്റെ ഒക്കെ പണിക്ക് പോകുന്നതാണ്, റിജു എന്ന് പറയുന്നത്. അവനെ അവരൊക്കെ വെറും നിഷ്കളങ്കരാണ്. കാരണം ഇവർക്ക് ഇവനെ പേടിയാണ്. ഇവർക്കല്ല, ഈ അച്ഛനും അമ്മയ്ക്കും ഈ സഹോദരനും ഒക്കെ ഇവനെ ഭയമാണ്. അപ്പം ഇപ്പം ഈ കുറച്ച് നാളെയാണ് അവൻ ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ വന്ന് പണിക്ക് പോന്നു. ആ ഒരു ആസിഡ് കേസ് ഉണ്ടായി കഴിഞ്ഞ് ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണ് ഇവൻ ഇവിടേക്ക് വരാൻ തുടങ്ങിയത്. എല്ലാം ഒരുപാട് പണികൾ അവൻ ചെയ്യുന്ന, ആദ്യം കുറച്ച് നാൾ ഗൾഫിലായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു ഈ വിവാഹം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞപ്പോഴും ഇവൾ നാട്ടിലായിരുന്നു. അത് കറച്ച് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം എന്തോ ഇവനെ കോഴിക്കടയിലോ അങ്ങനെ എല്ലാ പണിക്കും, പെയിൻറ്റിങ്ങിനോ അങ്ങനെ എല്ലാ പണിക്കും പോകുന്നവനാണ്. അവന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ നേരത്തെ ഒന്നും അങ്ങനെ ഒരു മോശം ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല. ഈ വിവാഹത്തോടനുബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, ഈ കുടുംബപരമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു ഇങ്ങനെ കൊലയിലേക്ക് നയിച്ചത്. എന്തോ പൈസക്കൊക്കെ ഇവള് പൈസ വേണം എന്ന് പറഞ്ഞപ്പോഴും ഇവളെ ഇവനെ പിന്തുടരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമുക്കിനി കൊടുക്കാനുള്ളതാണോ അതോ ഇനി വില കടബാധ്യതയാണോ അതൊന്നും നമുക്ക് അറിയത്തില്ല. ഈ സംഭവം നടക്കുന്ന സമയത്ത് താങ്കളും അതിന് ശേഷം ഇവിടേക്ക് വന്ന ആളാണ്? ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അപ്പോഴത്തേക്കിനും പനി കാരണം കിടക്കുമായിരുന്നു, മരുന്ന് കഴിച്ചിട്ട് കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പം ഈ അമ്പലത്തിൽ മൈക്കൂടം കാരണം ഈ ഇതൊന്നും കേൾക്കാ, കരച്ചിലൊന്നും ഭജന നടക്കും. അപ്പം കരച്ചിൽ കാരണം നമുക്കൊന്നും കേൾക്കത്തില്ലായിരുന്നു. പിന്നെ ആ റൂമിൻ്റെ സൈഡിലേക്ക് വന്നത്തേക്കിന് കാർന്ന ഘട്ടത്തേക്കിനാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓടി ഇവിടെ ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്കിന് അങ്ങോട്ട് ഇരുട്ട ആ ഭാഗത്തേക്ക് അങ്ങോട്ട്. അപ്പോഴത്തേക്കിന് നമുക്ക് എന്നാ ചെയ്യുന്നതെന്ന് കാണത്തില്ല. ഇവൻ അപ്പോഴത്തേക്കിന് വരുന്ന ആൾക്കാർ ഇവൻ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും. അപ്പോഴത്തേക്കിന് ഇവൻ പറയുന്നുണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ കൂടെ കൊല്ലും എന്ന് പറയുന്നു. പിന്നെ അങ്ങനെ അങ്ങ് ഞങ്ങൾ പെട്ടെന്ന് മേളിൽ ചെന്ന് മെമ്പറെ വിളിച്ചു. മെമ്പർ പറഞ്ഞു അവിടെ ഞാൻ വരുന്നേക്കിന് താമസിക്കും, പെട്ടെന്ന് നിങ്ങൾ ആരെയെങ്കിലും നോക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഓടി അവിടെയുള്ള വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നത്തേക്കിന് ഇവൻ പോയി. ഇവിടുന്ന് ഇവനപ്പം ഇവിടെ പിള്ളേരടുക്കെ പറഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഉണക്ക് ഞാൻ കൊന്നിട്ടുണ്ട്, ഇവിടെ കിടപ്പുണ്ടെന്നല്ലോ, പോലീസുകാരെ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതെ, രണ്ട് കുട്ടികളുണ്ട്. ഒരു മോള് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, 8-ാം ക്ലാസ്സിൽ SP സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. രണ്ട് കുട്ടികളുണ്ട്. അവരെ ആ കുട്ടികളെ സംരക്ഷിക്കുന്നത് ഒന്ന് അമ്മ വീട്ടുകാരാണ്, ഒന്ന് ഇവര് തന്നെയാണ്. ഇവന്റെ അച്ഛനും അമ്മയുമാണ് ഇളയ മകനെ സംരക്ഷിക്കുന്നത്. 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. പക്ഷെ അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല, അവരുടെ വീട്ടിലാണ്. അവളാണ്, അവര് അവിടെ തന്നെയാണ്. ഇവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും അവർക്കില്ല. ഇവരെ ഇങ്ങോട്ട് പല പ്രാവശ്യം വരാൻ ഒരുങ്ങിയപ്പോഴും
ആ ഇവർ സമ്മതിക്കത്തില്ല, കാരണം നമ്മളുമായിട്ട് നല്ല അടുപ്പമുണ്ട് ഈ വീട്ടുകാർക്ക്. അവർക്ക് വാടകയ്ക്ക് താമസിക്കുന്ന അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്ന. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം എന്നോട് കുറേ പറഞ്ഞു. ഇവർക്ക് ആ ഗുഡ്ഷിപ്പേടിൻ്റെ പുറയിൽ 5 സെൻറ്റ് സ്ഥലവും വീടും ഒക്കെ ഉണ്ടായിരുന്നു. ഇവൻ കച്ചവടം നടത്തി അത് മുഴുവൻ കടക്കാർ വന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അത് വിറ്റ്, അങ്ങനെ ഇപ്പോൾ അവർക്ക് കടപ്പാടുമ്പോഴും ഇല്ലാത്ത ആ അച്ഛനും അമ്മയും ഇപ്പം വാടകയ്ക്ക് താമസിക്കുന്നത്. ആ വാടക ഇവർക്കൊന്നും കൊടുക്കത്തില്ലായിരുന്നു. അവൻ ഗൾഫിലായിരുന്ന സമയത്ത് പോലും അവർക്കൊന്നും കൊടുക്കത്തില്ലായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം പോലും ഇവരെ ഈ അമ്മയും അച്ഛനും ഇവൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും കൂടെ ആണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.